2024-ഓടെ മുഴുവൻ വീടുകളിലും കുടിവെള്ളം എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച ജൽജീവൻ മിഷൻ പദ്ധതി മിക്ക ഇടങ്ങളിലും ജനങ്ങൾക്ക് ദുരിതമായി മാറുന്നതിന് കാരണം എംഎൽഎയുടെ അനാസ്ഥയാണെന്ന് മുസ്ലിം ലീഗ് തിരുവമ്പാടി നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി പി ജി മുഹമ്മദ്. കൊടിയത്തൂർ ചുള്ളിക്കപ്പറമ്പ് റോഡ്, എരഞ്ഞിമാവ് കോളിമാട് റോഡ് നവീകരണങ്ങൾ വൈകുന്നതിന് പിന്നിൽ ഉദ്യോഗസ്ഥരുടെ പങ്ക് അന്വേഷിക്കണമെന്നും പി ജി മുഹമ്മദ് ആവശ്യപ്പെട്ടു. 2024-ഓടെ മുഴുവൻ വീടുകളിലും കുടിവെള്ളം എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച ജൽജീവൻ മിഷൻ പദ്ധതി മിക്കയിടങ്ങളിലും ജനങ്ങൾക്ക് ദുരിതമായി മാറുന്നതിന് കാരണം എംഎൽഎയുടെ അനാസ്ഥയാണെന്ന് മുസ്ലിം ലീഗ് തിരുവമ്പാടി നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി പി ജി മുഹമ്മദ് പറഞ്ഞു. കൊടിയത്തൂർ ചുള്ളിക്കാപ്പറമ്പ് റോഡ്, എരഞ്ഞിമാവ് കൂളിമാട് റോഡ് നവീകരണങ്ങൾ വൈകുന്നതിന് പിന്നിൽ ഉദ്യോഗസ്ഥരുടെ പങ്ക് അന്വേഷിക്കണമെന്നും പി ജി മുഹമ്മദ് ആവശ്യപ്പെട്ടു. എംഎൽഎയുടെയും ഉദ്യോഗസ്ഥരുടെയും അനാസ്ഥയ്ക്കെതിരെ ശക്തമായ പ്രക്ഷോഭത്തിന് മുസ്ലിം ലീഗ് നേതൃത്വം നൽകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജില്ലയുടെ കിഴക്കൻ മലയോര മേഖലയിൽ ഒട്ടുമിക്ക പഞ്ചായത്തുകളിലും കരാറുകാരുടെ അനാസ്ഥ മൂലം വലിയ ദുരിതമാണ് ജനങ്ങൾ അനുഭവിക്കുന്നത്. മലയോര മേഖലയിലെ പ്രധാന റോഡുകളിലെല്ലാം അപകടങ്ങൾ നിത്യസംഭവമായി മാറിയിട്ടുമുണ്ട്. ഗ്രാമീണ റോഡുകൾ പലതും പൊളിച്ചിട്ടതല്ലാതെ റീസ്റ്റോർ ചെയ്തിട്ടുമില്ല. പ്രവൃത്തി വേഗത്തിലാക്കാൻ മുന്നിട്ടിറങ്ങേണ്ട എംഎൽഎയും ഉദ്യോഗസ്ഥരും തികഞ്ഞ അനാസ്ഥ കാണിക്കുന്നത് സംശയത്തിന് ഇട നൽകുന്നതാണെന്നും പിന്നിൽ വല്ല ഇടപാടും നടന്നിട്ടുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കണമെന്നും പി ജി മുഹമ്മദ് പറഞ്ഞു. കൊടിയത്തൂർ പഞ്ചായത്തിലെ ജനതയ്ക്കിപ്പോൾ യാത്ര ചെയ്യാൻ കഴിയാത്തൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട കൊടിയത്തൂർ ചുള്ളിക്കാവറമ്പ് റോഡും അതുപോലെ തന്നെ കൂളിമാട് എരഞ്ഞിമാവ് റോഡും രണ്ടും PWD കീഴിലുള്ളതാണ്. രണ്ടിനും ഫണ്ട് വകയിരുത്തുകയും അതിൻ്റെ പ്രവൃത്തി നടക്കേണ്ടതുമാണ്. നടക്കും എന്ന് പറയുക എന്നുള്ളതല്ലാതെ 3-4 വർഷമായിട്ട് പോലും അത് പൂർത്തീകരിക്കാനോ ജനതയുടെ ദുരിതം മാറ്റാനോ സാധിക്കുന്നില്ല. അക്കാര്യത്തിൽ ഗവൺമെൻറ് തലത്തിൽ എംഎൽഎയും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥന്മാരും ഏറ്റവും കുറ്റകരമായിട്ടുള്ള അനാസ്ഥയാണ് കാണിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും വലിയൊരു അപകടം എന്ന് പറയുന്നത് ഈ റോഡുകൾക്ക് പുറമേ തന്നെ പഞ്ചായത്തിലെ മുഴുവൻ ഗ്രാമീണ റോഡുകളും തകർന്നു കിടക്കുകയാണ്. തകർക്കുന്ന അല്ലെങ്കിൽ പൊളിക്കുന്ന റോഡ് മുഴുവൻ റീസ്റ്റോർ ചെയ്യേണ്ടതും റീടാർ ചെയ്യേണ്ടതൊക്കെ ഇവരാണ്. എന്നാൽ ഇതൊന്നും ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, ജനങ്ങളോട് ഏറ്റവും നിസ്സംഗമായ മനോഭാവത്തോടു കൂടിയാണ് ഇവർ കൈകാര്യം ചെയ്യുന്നത്. ഇത് വേഗത്തിലാക്കാനും ഇതിൽ ഇടപെടുകയും ചെയ്യേണ്ട എംഎൽഎയോ അല്ലെങ്കിൽ ഇതിൻ്റെ ഈ ഡിപ്പാർട്ട്മെൻറ്റ് തലത്തിൽ ഇടപെടേണ്ട ഉദ്യോഗസ്ഥന്മാരോ ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, ഈ AXCUമായിട്ട് അല്ലെങ്കിൽ AUമായി ബന്ധപ്പെടുമ്പോൾ പോലും ഈ കരാറുകാർക്ക് അനുകൂലമായ തരത്തിലാണ് ഇവരുടെ സംസാരം. അപ്പോൾ ഞങ്ങൾ ആരോപിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ നിർമ്മാണ പ്രവർത്തനങ്ങളിലൊക്കെയും ഇവർക്കു കൂടെ പങ്കുണ്ടെന്ന, ഈ കമ്പനികളിൽ ഇവർക്കു കൂടെ പങ്കുള്ളത് കൊണ്ടാണ് മാസങ്ങളായിട്ട് ഇത് ഈ രൂപത്തിൽ തകർത്ത് തരിപ്പണമായി കിടക്കുന്നത്. പല റോഡിൻ്റെയും വശങ്ങൾ പൈപ്പിടാനായി കുത്തിപ്പൊളിച്ചത് കാരണം മെറ്റൽ ഉൾപ്പെടെയുള്ളവ റോഡിൽ പരന്നിരിക്കുകയാണ്. കല്ലും മണ്ണും ഇളകി റോഡിൽ വീണത് കാരണം വലിയ വണ്ടികൾക്കല്ലാതെ കാറുകൾക്കോ ഇരുചക്രവാഹനങ്ങൾക്കോ ഓട്ടോറിക്ഷകൾക്കോ പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. ജൽജീവൻ മിഷന് വേണ്ടി എടുത്ത ചാലിൽ നിന്നും ചരലുകൾ റോഡിലേക്ക് ഒലിച്ചിറങ്ങി കാൽനടയാത്ര പോലും ദുഷ്കരമായ അവസ്ഥയാണിപ്പോൾ. കരാറുകാരൻ തോന്നിയതുപോലെയാണ് പ്രവൃത്തി ചെയ്യുന്നതെന്നും പി ജി മുഹമ്മദ് ആരോപിച്ചു. ഊട്ടി കോഴിക്കോട് പാതയുടെ ഭാഗമായ എരഞ്ഞിമാവ് കൂളിമാട് റോഡിലും വലിയ അപകട ഭീഷണിയാണ് ഉള്ളത്. റോഡിൻ്റെ രണ്ടരികുകളിലും പലയിടത്തും വലിയ കിടങ്ങിന് സമാനമായ അവസ്ഥയാണ്. കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്കടക്കം ഇടതടവില്ലാതെ ആംബുലൻസുകൾ ഉൾപ്പെടെ പോകുന്ന 4 കിലോമീറ്ററോളം ഭാഗത്താണ് ഈ ദുരിതമുള്ളത്. ദുരിതം അവസാനിപ്പിക്കാൻ നടപടി ആവശ്യപ്പെട്ട് 3 മാസം മുൻപ് അന്നത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് ഷംലൂലത്തിൻ്റെ നേതൃത്വത്തിൽ ജലജീവൻ മിഷൻ പദ്ധതിയുടെ സൈറ്റ് ഓഫീസിന് മുൻപിൽ സമരവും നടത്തിയിരുന്നു. ഇനിയും കണ്ണു തുറക്കാൻ അധികൃതർ തയ്യാറായില്ലെങ്കിൽ വലിയ പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം നൽകുമെന്നും പി ജി മുഹമ്മദ് വ്യക്തമാക്കി. ന്യൂസ് ബ്യൂറോ മുക്കാം.